Hi friends, എല്ലാവർക്കും Thekkumkudy ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് മാറ്റ് എപ്പോക്സി വർക്കാണ്. നമ്മുടെ ചാനലിൽ അധികം ഗ്ലാസ് എപ്പോക്സി വർക്കിന്റെ വീഡിയോസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ കമന്റ് സെക്ഷനിൽ ചോദിക്കുകയുണ്ടായി മാറ്റ് എപ്പോക്സി വർക്കിന്റെ വീഡിയോസ് ഒക്കെ കാണിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിലാണ്, പിറവത്താണ് ഇന്നത്തെ വർക്ക്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെബറിന്റെ 2 പാർട്ട് എപ്പോക്സിയും MYK ലാറ്റിക്രേറ്റിന്റെ 3 പാർട്ട് എപ്പോക്സിയും അതിന്റെ അൺബോക്സിങ്ങും ആപ്ലിക്കേഷൻ കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എന്നെ വിളിച്ച് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ വർക്ക് സൈറ്റിലോട്ട് ഇടാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് സൈറ്റ് മൂവാറ്റുപുഴ പിറവത്താണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിലാണ് ഇന്നത്തെ വർക്ക്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ വന്ന് അത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി വൃത്തിയിൽ തന്നെ അത് ചെയ്തു തരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വർക്ക് സൈറ്റ് എത്തിക്കഴിഞ്ഞു. ഇവിടെ അത്യാവശ്യം എല്ലാ വർക്കും തന്നെ കംപ്ലീറ്റ് ആയിരുന്നു. ഇനി അപ്പോക്സി വർക്ക് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ കയറി താമസത്തിന് ഒരു 4 ദിവസം മുമ്പാണ് ഞങ്ങൾ എത്തുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടന്നിരുന്നത്. 1500 സ്ക്വയർ ഫീറ്റോളം അപ്പോക്സി വർക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഹാള്, 4 ബെഡ്റൂം, ഇതെല്ലാം ഒരു കജാരിയുടെ ഒരു ഐവറി ഷെയ്ഡ് 4x2 ടൈലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലൊരു ഡാർക്ക് ബ്രൗൺ കജാരിയുടെ ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി പക്ക നീറ്റായിട്ട് ജോയിൻറ്റിലെല്ലാം വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് ഹൗസ് ഓണർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വർക്ക് ഈസിയായി. ഈ ടൈലിൽ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം എളുപ്പമായിരുന്നു. അഴുക്കും കാര്യങ്ങളൊന്നും പെട്ടെന്ന് പിടിക്കില്ല. അങ്ങനത്തെ ഒരു ഗ്രിപ്പാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കജാരിയുടെ നല്ല ബ്രാൻഡഡ് കമ്പനി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ടൈലായിരുന്നു. അത് ബെൻഡും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഹൗസ് ഓണർ നന്നായിട്ട് ക്ലീൻ ചെയ്തതാണെങ്കിലും നമ്മളൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അല്പം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ്. ജോയിൻറ്റിലൊന്നും അല്പം പോലും പൊടി ഉണ്ടാകരുത്. പൊടിയെല്ലാം നല്ല പക്ക ക്ലിയറായിട്ട് ബ്രഷൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കുക. ഇനി വർക്ക് നമ്മുടെ വർക്കല്ല, മറ്റൊരാൾ ചെയ്ത വർക്കാണ്. അപ്പോക്സി വർക്കിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ടൈൽ ലേ ചെയ്യുന്ന സമയത്ത് സ്പേസർ ജോയിൻറ്റിൽ നിന്നും അവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നില്ലെങ്കിൽ അത് താത്തി കൊടുക്കുക, അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടായിരുന്നു. ജോയിൻറ്റിൽ നിന്ന് സ്പേസർ ഞങ്ങൾക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇനിയാണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് എളുപ്പമാക്കാം. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അണ്ടർ ഫില്ലിംഗ് ആണ്. ഗം ഉപയോഗിച്ചിട്ടാണ് അണ്ടർ ഫില്ല് ചെയ്യുന്നത്. അണ്ടർ ഫില്ലിങ്ങിൻ്റെ വീഡിയോ പല വീഡിയോയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ അണ്ടർ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്പേസർ കട്ട് ചെയ്തെടുക്കുകയാണ്. 3 mm നമ്മൾ അണ്ടർ ഫില്ല് ചെയ്ത ഭാഗം കുഴിച്ചെടുക്കുന്നത്. 3 mm എല്ലാ ജോയിൻറ്റും നല്ല പക്ക ക്ലിയറായിട്ട് തന്നെ ഹോളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ വലിച്ച് ക്ലിയറാക്കി എടുക്കുക. ക്ലീനാക്കിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ജോയിൻ്റ് എല്ലാം പക്ക ക്ലിയറായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അണ്ടർ ഫില്ല് ചെയ്യുമ്പോൾ ഗമ്മും കാര്യങ്ങളൊക്കെ ടൈലിലൊക്കെ പിടിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നനച്ച് നല്ല പക്ക ക്ലിയറായിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് അപ്പോക്സി വർക്ക് ചെയ്യുമ്പോൾ ആ ഗമ്മൊക്കെ ടൈലിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് അപ്പോക്സി കയറി പിടിക്കുകയും അവിടെയൊക്കെ കറുത്താകെ ഡാമേജ് ആകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ സ്കേർട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് പോയിൻ്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് വെബറിൻ്റെ 2 പാർട്ട് എപ്പോക്സിയുടെ അൺബോക്സിങ്ങും ആപ്ലിക്കേഷനുമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വെബറിൻ്റെ എപ്പോക്സി ഒന്ന് പരിചയപ്പെടാം. 5 കിലോയുടെ പാക്കാണിത്. വെബറിൻ്റെ 2 പാർട്ട് എപ്പോക്സിയാണിത്. ഇതിന് വില വരുന്നത് ഏകദേശം 4000 രൂപയോളം വരും. ഇതിനകത്ത് റെസിൻ 4 കിലോ, ഹാർണർ 1 കിലോ എന്ന രീതിയിലാണ് വരുന്നത്. 3 പാർട്ട് എപ്പോക്സിയെ അപേക്ഷിച്ച് ഇതിനകത്ത് പൗഡറും റെസിനും മിക്സായിട്ടാണ് വരുന്നത്. ഹാർണർ ഒരു ജെൽ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു സ്ക്രബ്ബറും 2 ഗ്ലൗസുമാണ്. ഗ്ലൗസിൻ്റെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ. വെബർ കമ്പനിയുടെ അത്രയും ക്വാളിറ്റിയുള്ള ഗ്ലൗസ് മറ്റൊരു കമ്പനിയിലും ഞാൻ കണ്ടിട്ടില്ല. അടുത്തായി ചെറിയ ബോക്സിൽ വരുന്നത് ഹാർണറാണ്. 1 കിലോയുടെ പാക്കാണിത്. കൂടാതെ റെസിൻ വരുന്നത് 4 കിലോയാണ്. പൗഡറും റെസിനും മിക്സായിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്യാനായിട്ട് ഇതിൻ്റെ റേഷ്യോ വരുന്നത് 4:1 ആണ്. അതുകൊണ്ട് നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് 4 സ്പൂൺ റെസിനും 1 പാർട്ട് ഹാർണറുമാണ് നമ്മൾ എടുക്കുന്നത്. എടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുകയാണ്. നല്ല സമയമെടുത്ത് തന്നെ മിക്സാക്കണം. ഏകദേശം ഒരു 2 മിനിറ്റെങ്കിലും കുറഞ്ഞത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എങ്കിലാണ് അതിൻ്റെ മിക്സിങ് നല്ല ക്ലിയറായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ സ്ലോ സെറ്റിങ് കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പക്ക ക്ലിയറായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മളിത് ക്ലിയറായിട്ട് തന്നെ മിക്സാക്കി എടുത്തു. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജോയിൻറ്റിൽ എല്ലായിടത്തും നല്ല രീതിയിൽ ഫില്ലാക്കി തന്നെ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ഹോളൊക്കെ വന്ന് അത് കുഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ട് എല്ലായിടത്തും ജോയിൻറ്റ് ഫില്ലാകുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് ഫില്ലാക്കുക. അപ്പം അതിനൊരു എളുപ്പവഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ലെയർ അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ ഒരു ലെയർ കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും നന്നായിട്ട് ഫില്ലായി കിട്ടുന്നതാണ്. അപ്പോൾ ഹോളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ തന്നെ നമുക്കത് ക്ലിയറാക്കി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിതുപോലെ ജോയിൻ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ നനച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പയ്യെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുത്താൽ നല്ല രീതിയിൽ തന്നെ ക്ലിയറായിട്ട് കിട്ടുന്നതാണ്. കുഴിഞ്ഞൊന്നും പോകാണ്ട് നല്ല പക്ക ക്ലിയറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണത്. അപ്പോക്സി വർക്ക് ചെയ്യുമ്പോൾ കുഴിഞ്ഞു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റിംഗ് ടൈം കറക്റ്റ് ആകുന്നതിന് മുമ്പ് തുടച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചിലർ ചെയ്യുന്നത് കാണാം, അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റിനുള്ളിൽ തുടച്ച് ക്ലിയറാക്കി എടുക്കുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതിൻ്റെ കറക്റ്റ് സെറ്റിംഗ് ടൈം ആയാലാണ് നമുക്ക് കുഴിഞ്ഞു പോകാതെ വൃത്തിയിൽ തന്നെ കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ അത് തുടച്ചെടുക്കുന്നത് സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ്. സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ലെയർ തുടച്ച് ക്ലിയറാക്കി എടുക്കുക. അതിനുശേഷം വേണം നമുക്ക് വേസ്റ്റോ മറ്റെന്തെങ്കിലും തോർത്തോ ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട്. രണ്ടാമത്തെ ക്ലീനിങ് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞു പോയതിന് ശേഷം ചെയ്താലും മതിയാവും. ചെയ്യുമ്പോൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലിയറാക്കി എടുക്കുക. ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് തന്നെ ചെയ്യണം. ഒരല്പം പോലും അപ്പോക്സി ടൈലിൽ പിടിച്ചിരിക്കാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ടൈലിൻ്റെ അതേ ലെവലിൽ തന്നെ നല്ല ക്ലിയറായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടാണ് കാണിക്കുന്നത്. ഒരു ഏരിയയിൽ തന്നെയല്ല കാണിക്കുന്നത്. എല്ലായിടത്തും നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അല്പം ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് അപ്പോക്സി വർക്ക് വളരെ വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടത് ഫെബ്ബറിൻ്റെ 2 പാർട്ട് അപ്പോക്സിയുടെ ആപ്ലിക്കേഷനാണ്. വർക്ക് നമുക്ക് വളരെ വൃത്തിയിൽ തന്നെ ചെയ്തെടുക്കാൻ സാധിച്ചു. മച്ചമ്പര അപ്പോൾ MYK ലാറ്റിക്രേറ്റിൻ്റെ 3 പാർട്ട് അപ്പോക്സിയുടെ അൺബോക്സിംഗ് ആപ്ലിക്കേഷൻ ഒന്ന് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ MYK ലാറ്റിക്രേറ്റിൻ്റെ SP100 അപ്ലൈ ചെയ്യാൻ പോകുന്നത് കിച്ചൺ വാളിലാണ്. 4x2 ബ്ലാക്ക് ഷെയ്ഡ് ടൈല് കീറി ബ്രേക്കായിട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് മാറ്റ് എപ്പോക്സിയാണ് നമ്മൾ വാളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് 1 കിലോയുടെ പാക്കറ്റാണ്. ഇത് 3 പാർട്ട് അപ്പോക്സിയാണിത്. ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്ക്രബ്ബർ ഉണ്ട്. കൂടാതെ റെസിൻ ഹാർണർ, 2 ഗ്ലൗസും കൂടെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഒരു വർക്കേഴ്സിനുള്ളൊരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്. പിന്നെ പൗഡർ വരുന്നത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മിക്സിംഗ് റേഷ്യോ എന്ന് പറയാനായിട്ട് ഇത് ഒറ്റ തവണയുള്ള മിക്സിംഗ് ആണ് കമ്പനി പറയുന്നത്. 2 പ്രാവശ്യമായിട്ട് മിക്സിംഗ് അനുവദനീയമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ 2 ബോട്ടിലിൻ്റെയും ഹാഫ് എടുത്ത് മിക്സ് ചെയ്ത് 2 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്താണ് ഞങ്ങൾ ചെയ്തത്. എങ്കിലും ഏകദേശം ഒരു 2:1 റേഷ്യോയിൽ നമുക്കിത് മിക്സ് ചെയ്ത് ചെയ്യാവുന്നതാണ്. റെസിനും ഹാർണറും നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. കുറഞ്ഞതൊരു 3 മിനിറ്റെങ്കിലും നന്നായിട്ട് മിക്സാക്കി സെറ്റാക്കി എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫില്ലിംഗ് പൗഡർ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്യുക. ഇതിന് പ്രത്യേകിച്ച് റേഷ്യോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ പൗഡർ എന്തോരം ആഡ് ചെയ്യണോ അതിനനുസരിച്ച് മാറ്റ് ഫിനിഷിങ്ങിലേക്ക് വരും.
അപ്പോൾ നമ്മൾ പൗഡർ കുറച്ചാണ് ആഡ് ചെയ്തതെങ്കിൽ അതൊരു ചെറിയൊരു ഗ്ലോസി ഫിനിഷിങ്ങിലേക്ക് വരും. അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഫില്ലിംഗ് പൗഡർ ആഡ് ചെയ്യാവുന്നതാണ്. എങ്കിലും നമ്മുടെ ഏകദേശം നമ്മൾ പൊട്ടി ബ്ലേഡിൽ നിന്ന് പെട്ടെന്ന് കോരിയെടുക്കുമ്പോൾ ചാടിപ്പോകാത്ത രീതി ആകുന്നവരെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതാകുമ്പോൾ നമുക്ക് വാളിലൊക്കെ അപ്ലൈ ചെയ്യാൻ ബെറ്റർ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെ ഫില്ലാക്കി തന്നെ ചെയ്യുക. നമ്മൾ വെബറിൻ്റെ എപ്പോക്സിയുടെ ആപ്ലിക്കേഷൻ കണ്ടതാണ്, അതേപോലെ തന്നെ സെയിം ആയിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അണ്ടർ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുമ്പേ തന്നെ ചെയ്തിട്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വൃത്തിയിൽ നമ്മൾ തുടച്ച് പക്ക ക്ലിയർ ആക്കി എടുക്കുകയാണ്. മറ്റേ എപ്പോക്സി ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യേണ്ടത്. നാനോ വൈറ്റ് സ്ലാബിന് മുകളിൽ ബ്ലാക്ക് ടൈലും ജോയിൻറ്റിൽ വൈറ്റ് അപ്പോക്സിയിലും വന്നപ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഭംഗിയായിരുന്നു, നല്ലൊരു ലുക്കായി പോയത്. അപ്പോക്സി വർക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ ആ വ്യത്യാസം പെട്ടെന്ന് എടുത്ത് കാണിച്ചത്. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ മാറ്റ് എപ്പോക്സി വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ വന്നത് വൃത്തിയിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ എടുത്താൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്ന പ്രതീക്ഷയിൽ എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.